ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ പ്രിയമന. എല്ലാവർക്കും സുഖം തന്നെയില്ലേ? ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചു. ക്രിസ്മസിൻ്റെ നൈറ്റിലാണ് ഞാൻ കേക്ക് കട്ട് ചെയ്തത്. ഞാനും അമ്മയും പാച്ചനും ഉണ്ടായിരുന്നു. പാച്ചന് കേക്ക് കണ്ടപ്പോഴേ വലിയൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു ഇതെന്താണെന്നറിയാൻ. അങ്ങനെ ഹാപ്പി ക്രിസ്മസ് ഒക്കെ പറഞ്ഞ് ഞാനും അമ്മയും കൂടി കേക്കൊക്കെ മുറിച്ചു. അങ്ങനെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം ഇത്രയൊക്കെയുള്ളൂ. ഇനി ഒരു വർഷം കൂടി കഴിഞ്ഞല്ലേ ക്രിസ്മസ് ഇനി വരികയുള്ളൂ. ഞാൻ ആ ഫസ്റ്റ് കഷണം പാച്ചന് തന്നെ കൊടുത്തു. അവനാണ് നമ്മുടെ വീട്ടിലെ ചെറിയ കുട്ടി. ഇനി ഞാൻ പോകുന്നത് ശിവഗിരി ഉത്സവം കാണാനാണ്. പോകുന്ന വഴിയിൽ കണ്ടു മീനൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങിയില്ല കേട്ടോ, ഭയങ്കര വിലയാണ്. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ തീരുമാനിച്ചു. കുറച്ച് മധുരക്കിഴങ്ങാണ് ഞാൻ വാങ്ങിയത്. അപ്പോഴാണ് കരിമ്പിൻ ജ്യൂസിൻ്റെ ഒരു ഇത് കണ്ടത്. അങ്ങനെ കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ പോയി. ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ എടുത്തോളാം പറഞ്ഞു. ഇങ്ങനെയാണ് കരിമ്പിൻ ജ്യൂസ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ അകത്ത് കയറ്റി പ്രസ് ചെയ്യിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കിതുപോലെ കരിമ്പിൻ ജ്യൂസ് കിട്ടും. എൻ്റെ സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചു. അങ്ങനെ ഞാനും തിരിച്ച് ചോദിച്ചപ്പോൾ ഇവർ ഉത്തർപ്രദേശുകാരാണ് കേട്ടോ. ഇവരെ ഫാമിലി എല്ലാം ഉത്തർപ്രദേശിലാണ്. ഹിന്ദി ഇംഗ്ലീഷൊക്കെ പറഞ്ഞപ്പോൾ മനസ്സിലാവും ായിരുന്നു. അങ്ങനെ കുറച്ച് സമയം എടുത്തു കേട്ടോ ഇത് അടിച്ചു തീർക്കാൻ. നല്ല ടേസ്റ്റായിരുന്നു. ഇതിൻ്റെ കൂടെ അവർ ലെമണും അതുപോലെ തന്നെ മിൻറ്റ് ലീഫും കൂടി ചേർക്കും. ഞാൻ താങ്ക്സ് ഒക്കെ പറഞ്ഞു അവിടെ നിന്നിറങ്ങി. പിന്നീട് ഞാൻ പോയത് പച്ചക്കറി വാങ്ങിക്കാനായിട്ടായിരുന്നു. ആവശ്യത്തിന് പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു വന്നിട്ട് നേരെ ശിവഗിരിയിലോട്ട് വിട്ടു. അവിടെ വഴിയരികിൽ തന്നെ ഇതുപോലെ കുറേ ടോയ്സൊക്കെ വെച്ചിരിക്കുന്നത് കാണാം. കുട്ടികളെ കൊണ്ടുവന്നാൽ ഒത്തിരി ക്യാഷ് പോകും കേട്ടോ. അത്ര ഭംഗിയുള്ള ടോയ്സൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഞാൻ മുന്നോട്ട് നടന്നു. അപ്പോൾ വഴിയരികിൽ കണ്ട മറ്റൊരു കാഴ്ചയെന്ന് പറയുന്നത് ഇതുപോലെ കുറേ വിഗ്രഹങ്ങളാണ് കേട്ടോ. കുറേ പ്രതിമകൾ, കൃഷ്ണൻ്റെയും അതുപോലെ ആന, ദേവി, അങ്ങനെ ഒത്തിരി ലാഫിംഗ് ബുദ്ധ, ഈ സൈഡിലെല്ലാം ഇതുപോലെ പ്രതിമകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണെങ്കിൽ ഒരുപാട് ഫുഡ് ഐറ്റംസാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഓരോ കടക്കാരുടെയും സ്റ്റോളുകളാണ്. അങ്ങനെ ഞാൻ ഈ ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നതിലോട്ട് കയറി. ഇവിടെ അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് ചെടികളൊക്കെ വാങ്ങിക്കാൻ. പിന്നെ ഇവിടെ ഫുള്ള് സ്റ്റാർട്ടായിട്ടില്ല കേട്ടോ. ഓരോന്നും കൊണ്ടുവച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. എല്ലാവരും അവരുടെ സ്റ്റാളുകൾ വെച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. ഒത്തിരി ചെടികളുടെ കളക്ഷൻസൊക്കെ ഇവിടെ ഞാൻ കണ്ടു. വെറൈറ്റി ചെടിയുണ്ട്. ഈ ചെടിയുണ്ടോ, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഗ്രൂപ്പായിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും അവിടെ നിന്നിറങ്ങി. ഇതൊക്കെ ഓരോ ഗാർഡൻസും കാര്യം വന്ന് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ ൊക്കെ ഇറങ്ങി. വെളിയിലിറങ്ങിയപ്പോൾ വീണ്ടും പ്രതിമകളുടെ കാഴ്ച തന്നെയാണ് കണ്ടത്. ഇവിടെ എല്ലാം പ്രതിമ കൊണ്ട് വിൽക്കുകയാണ്. അപ്പോഴാണ് കരിമ്പ് കൊണ്ട് വിൽക്കാൻ വേണ്ടി കരിമ്പ് ഇങ്ങനെ ഗ്രൂപ്പായി ലോറിയിൽ കൊണ്ട് ഇറക്കുകയാണ്. ഇവിടെയൊക്കെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടമാണ് കേട്ടോ. ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്തില്ല, 3 മണിക്ക് ശേഷമേ സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ കയറിയിട്ട് ഇറങ്ങി. പിന്നീട് പോയപ്പോൾ കണ്ടത് ഇവിടെ എല്ലാം വിത്തുകൾ ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. പല തരത്തിലുള്ള വിത്തുകൾ. പിന്നെ ഇവിടെ എല്ലാം ഫുഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഐസ്ക്രീം, അതുപോലെ പോപ്കോൺസ്, ഹൽവാസ്, അങ്ങനെ ഒത്തിരി മധുര പലഹാരങ്ങൾ, ബജീസ്, അങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ. നമ്മൾ കാണുമ്പോൾ നല്ല രസമുണ്ട്, പക്ഷേ ഫുഡൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ വൃത്തിയൊക്കെ കണക്കിലാക്കി വേണം കഴിക്കാൻ. ഇതാണ് ഹാള്. ഇവിടെയാണ് മീറ്റിംഗ്സൊക്കെ നടക്കുന്നത്. ഞാൻ അവിടെയെല്ലാം കയറി പുറത്തിറങ്ങി. ഇവിടെയെല്ലാം ഇതൊക്കെ മിഠായികളാണ്. ഇതെല്ലാം ഫാൻസി സ്റ്റോൾസ് ഐറ്റംസാണ്. ഞാൻ അവിടെ നിന്ന് കുറേയൊക്കെ നടന്ന് എനിക്ക് വേണ്ടുന്ന കുറച്ച് കിടിപിടികളൊക്കെ വാങ്ങിച്ചു. ഇവിടെ ഫുള്ള് ഈ ഒരു സെക്ഷൻ മൊത്തം ഇതുപോലെ 30 രൂപ സാധനങ്ങളാണ് കേട്ടോ. പല തരത്തിലുള്ള സാധനങ്ങൾ ഇതിങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഹെയർ ആക്സസറീസ് ഫുള്ളുണ്ട്. മാലകൾ, വളകൾ, കമ്മലുകൾ, മോതിരം, അങ്ങനെ ഒത്തിരി. എല്ലാത്തിനും 30 രൂപയാണ് കേട്ടോ ഈ സ്റ്റോള്. ഇതുപോലെ ഒത്തിരി സ്റ്റോള് ഇവിടെയുണ്ട്. പിന്നെ ബൺസുകൾ, ക്ലിപ്പുകൾ എല്ലാം ഉണ്ട്. മൈലാഞ്ചി, വള, എല്ലാം ഇവിടെ ഉണ്ട്. ഏതെടുക്കണമെന്നുള്ള ഒരു കൺഫ്യൂഷൻ വരുമെന്നേ ഉള്ളൂ. ഇതെല്ലാം വിത്തുകളുടെ കളക്ഷൻസാണ്. ഞാൻ ഇവിടുന്ന് എനിക്ക് വേണ്ടുന്ന 2-3 വിത്തുകളൊക്കെ സെലക്ട് ചെയ്തു അങ്ങനെ വാങ്ങിച്ചു.
വീണ്ടും സ്റ്റോൾസൊക്കെ കാണാൻ മുന്നോട്ട് നടന്നു. ഇവിടെ എല്ലാം ഇതുപോലെയുള്ള സാധനങ്ങളാണ് കേട്ടോ, ഫുള്ള് ഇതിൻ്റെ ഒരു വലിയ കളക്ഷൻസ് ഉണ്ട്. ഒരു സ്ഥലത്തു നിന്ന് വാങ്ങി വരുമ്പോൾ അവിടെ വേണ്ടായിരുന്നു, ഇത് മതിയായിരുന്നു എന്ന് തോന്നും. ഇവിടെ എല്ലാം ഗ്ലാസ് സെറ്റിൻ്റെ കളക്ഷൻസാണ്. ഇതെല്ലാം റിങ്സാണ്, ഒത്തിരി റിങ്സ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതെല്ലാം ചെടികളുടെ കളക്ഷൻസാണ്, ഒത്തിരി ഗാർഡനേഴ്സിൻ്റെ സ്റ്റോളുകളാണ്. അതുകൊണ്ടാണ് ഓരോ സ്ഥലത്തും ഇങ്ങനെ ഗാർഡൻ സെറ്റ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓരോരുത്തരും സ്റ്റോളിട്ടിരിക്കുകയാണ്. പിന്നെ സെറാമിക് കപ്സുകൾ, ഫരണികൾ, പിന്നെ ഇതെല്ലാം ഫുഡ് ഐറ്റംസാണ് കേട്ടോ. പിന്നെ പഴയ കാലത്തെ മിഠായികളുടെ കളക്ഷൻസുള്ള കടകൾ ഞാൻ കണ്ടു. ഈ മിഠായികളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കാണുന്നത് തന്നെ നല്ലൊരു ഭംഗിയാണ്. കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് നമ്മൾ ക്യാഷ് പോകുന്നത് അറിയത്തേയില്ല. അങ്ങനെ ഞാനൊന്ന് ഓടിച്ച് ഇവിടെയൊക്കെ നടന്നു പുറത്തിറങ്ങിയപ്പോൾ പെറ്റ് ഷോപ്പ് കണ്ടു. അതിൻ്റെ ഫ്രണ്ടിലെ ഒരു കുതിരയെ നിർത്തിയിരിക്കുന്നു. നമുക്ക് അതിൻ്റെ അടുത്ത് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. ഞാനും അങ്ങനെ അതിൻ്റെ അടുത്ത് കൂടി. ഇതിൻ്റെ പുറത്ത് കയറുന്നതിന് ഒരു റേറ്റ് ഉണ്ട് കേട്ടോ, ഞാൻ കയറിയില്ല. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ വളരെ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. പുതിയ ടോപ്പിക്സുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ലവ് യു ഓൾ. സീ യു.